നമസ്കാരം. നമ്മുടെ വില്ലാസ് അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഈ സീവേജ് സിസ്റ്റം കൺട്രോൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് ബ്ലോക്ക് ഇല്ലാതെ പോകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ചേംബർ സിസ്റ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ ചേംബർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് പോളിപ്രൊപ്പലിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ കൊണ്ടാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിട്ട് നമുക്ക് ഫ്രെയിം വിത്ത് കവർ എന്ന് പറയുന്ന ഒരു ലിഡ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ അതിൻ്റെ ഹൈറ്റ് കൂട്ടാനായിട്ട് റൈസർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അതിൻ്റെ ഒരു റബ്ബർ റിംഗ് ഉണ്ട്. പിന്നെ ഏറ്റവും ബേസിലായിട്ട് ചേംബർ ബേസ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. പിന്നെ ക്യാപ്പും ഇടാനായിട്ട് നമുക്ക് ബ്ലാങ്കിങ് പ്ലഗ് ഉണ്ട്. ഇതിൻ്റെ സൈസ് 12.2 ഡയമീറ്ററും അതിൻ്റെ പി വി സി പൈപ്പ് കണക്ട് ചെയ്യാൻ പറ്റുന്ന സൈസ് വരുമ്പോൾ 4 ഇഞ്ചുമാണ് വരുന്നത്. ഇത് മെയിൻലി നമ്മൾ നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഏരിയയിലുള്ള പിന്നെ ചേംബർ സിസ്റ്റം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് മെയിനായിട്ടുള്ള ജംഗ്ഷൻസിൽ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു കോർണറിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ചേംബർ സിസ്റ്റം നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് വരുന്ന സീവേജ് ബ്ലോക്ക് ഇല്ലാതെ ഈസി ആയിട്ട് പോകാനായിട്ട് ഇത് സഹായിക്കും. ഇത് തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ മെയിനായിട്ട് 4 ഇഞ്ച് പൈപ്പാണ്, 4 ഇഞ്ചും 6 ഇഞ്ചും വരുന്നുണ്ട്. 4 ഇഞ്ച് പൈപ്പാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം ഇതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് 750 mm ഡെപ്ത് വരെ നമുക്ക് മാക്സിമം ഇതിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ ഈ തിക്നെസ് എന്ന് പറയുന്നത് അത്യാവശ്യം വോൾ തിക്നെസ്സും അത് ഹെവി ആയിട്ടുള്ള വെയിറ്റുമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്തുള്ള സ്മൂത്ത് സർഫസാണ്, നല്ല രീതിയിലുള്ള ഒരു സർഫസ് ആയതുകൊണ്ട് സീവേജ് ഈസി ആയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ എത്ര സീവേജ് വന്നാലും ഇതിൽ ബ്ലോക്ക് ആവാത്ത രീതിയിലുള്ള ഒരു സ്ലോപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിക്കലും ഇതിൻ്റെ സ്റ്റക്കാവാത്ത രീതിയിലുള്ള ഒരു ഡിസൈനിലാണ് ഇതിൻ്റെ അകത്ത് സ്ലോപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റബ്ബർ സീൽ കൊടുക്കുന്നത് കാരണം ഒരിക്കലും ലീക്ക് പ്രൂഫ് ഉണ്ടാകത്തില്ല പൈപ്പ് കണക്ട് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഫ്രെയിം കവറിൽ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള ഒരു സ്ക്രൂ ആണ് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഒരിക്കലും അത് കൊറോഷൻ വരത്തില്ല. ബ്ലാങ്കിങ് പ്ലഗും അത്യാവശ്യം ഹെവിയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ വേരിയബിൾസ് ഡിഫറൻ്റ് ആയിട്ടുള്ള വേരിയബിൾസ് ഉണ്ട്. സ്ട്രെയിറ്റ് ത്രൂ ഉണ്ട്. അതോടൊപ്പം LH 90° ജംഗ്ഷൻ വരുന്നുണ്ട്. RH 90° ജംഗ്ഷൻ വരുന്നുണ്ട്. പിന്നെ 90° ബെൻഡ് എന്ന് പറയുന്ന ഒരു സൈസ് വരുന്നുണ്ട്. പിന്നെ 45° ആൻഡ് 90° ജംഗ്ഷൻ RH ഉണ്ട്, LH വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ 5 ഫംഗ്ഷനിലുള്ള നമുക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു ഇൻലെറ്റും ഔട്ട്ലെറ്റും കൊടുക്കാനായിട്ട് പറ്റും. ഇതിനെയാണ് നമ്മൾ ഇൻസ്പെക്ഷൻ ചേംബർ സിസ്റ്റം എന്ന് പറയുന്നത്. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.